മുസ്ലിങ്ങൾക്കെതിരായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രസംഗത്തെ വിമർശിച്ച മുൻ ബി ജെ പി നേതാവ് അറസ്റ്റിലായിരിക്കുകയാണ്. ബി ജെ പിയുടെ ബിക്കാനീർ ന്യൂനപക്ഷ സെൽ മുൻ ചെയർമാൻ ഉസ്മാൻ ഗനിയെയാണ് സ്പർദ്ധ വളർത്താൻ ശ്രമിച്ചെന്ന കുറ്റത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തത്. വൈശാകാര്യം ചെയ്യുന്നു. 21-ന് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിദ്വേഷ പരാമർശം രാജ്യത്ത് വലിയ ചർച്ചയായിരിക്കുകയാണ്. പ്രതിപക്ഷമെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലടക്കം പരാതി നൽകിയിട്ടുമുണ്ട്. നാളെ വിശദീകരണം നൽകേണ്ട അവസാന ദിനമാണ്. എന്നാൽ ഈ വിദ്വേഷ പ്രസംഗത്തെ വിമർശിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ച മുൻ ബി ജെ പി നേതാവ് അറസ്റ്റിലായി എന്നതാണ് ട്വിസ്റ്റ്. രാജസ്ഥാനിലെ ബിക്കാനീറിലെ ന്യൂനപക്ഷ സെൽ മുൻ ചെയർമാനായ ഉസ്മാൻ ഗനിയെയാണ് സ്പർദ്ധ വളർത്താൻ ശ്രമിച്ചെന്ന കുറ്റം ചുമത്തി രാജസ്ഥാൻ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ പരാമർശത്തിൽ മുസ്ലിങ്ങൾ കടുത്ത അതൃപ്തിയിലാണെന്നും പ്രചാരണത്തിന് പോകുമ്പോൾ മോദിയുടെ പരാമർശത്തിൽ ജനങ്ങൾ തന്നോടാണ് വിശദീകരണം ചോദിക്കുന്നതെന്നും ഗനി നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പിന്നാലെ ഗനിയെ 6 വർഷത്തേക്ക് ബി ജെ പിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഗനി മാധ്യമങ്ങളോട് പ്രതികരിച്ച ദിവസം മുൻകരുതൽ എന്നോണം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്താൻ പോലീസ് വാഹനം വീട്ടിലേക്ക് അയച്ചിരുന്നു. എന്നാൽ വാഹനം അയച്ചത് ചോദ്യം ചെയ്ത് സ്റ്റേഷനിലെത്തിയ ഗനി ഉദ്യോഗസ്ഥരുമായി വഴക്കുണ്ടാക്കി. തുടർന്ന് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചെന്ന കുറ്റമാണ് ഗനിക്കെതിരെ ഇപ്പോൾ പോലീസ് ചുമത്തിയിരിക്കുന്നത്. മോദിയുടെ പരാമർശം പാർട്ടിക്കകത്തും അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. എന്നാൽ റാലികളിൽ ഇപ്പോഴും മോദി വിദ്വേഷ പ്രസംഗങ്ങൾ ആവർത്തിക്കുകയാണ്.